നമസ്കാരം. ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ 2-ാമത്തെ യൂണിറ്റിലെ 2-ാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. 2-ാമത്തെ പാഠഭാഗം മലയാളത്തിലെ ആധുനിക കവിത്രയത്തിൽ പ്രശസ്തനായ ശ്രീ കുമാരനാശാൻ്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ പ്രിയദർശനം എന്ന പാഠഭാഗമാണ് കേരള പാഠാവലിയിലെ 2-ാമത്തെ യൂണിറ്റിലെ പാഠഭാഗം. കുമാരനാശാനെക്കുറിച്ച് നമുക്കറിയാം. ആധുനിക കവിത്രയത്തിലെ പ്രമുഖനായ കവി, മലയാള സാഹിത്യത്തിലെ ഭാവഗായകൻ, സ്നേഹഗായകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ശ്രീനാരായണ ഗുരുവിനോടൊപ്പം ഈഴവ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച കവി, വെയിൽസ് രാജകുമാരിൽ നിന്ന് പട്ടും വളയും സ്വീകരിച്ച കവി, മഹാകാവ്യം എഴുതാതെ മഹാകവി പട്ടം നേടിയ കവി എന്നിങ്ങനെ വിവിധ പേരുകളിൽ പ്രശസ്തനാണ് കുമാരനാശാൻ. അദ്ദേഹം കൽക്കട്ടയിൽ പോയി ഉപരിപഠനം നടത്തുമ്പോൾ ഇംഗ്ലീഷ് സാഹിത്യവുമായി ഉണ്ടായ അടുപ്പമാണ് അദ്ദേഹത്തിന് മലയാള കവിതയിൽ ഭാവഗീത പ്രസ്ഥാനത്തിൻ്റെ തുടക്കം കുറിക്കാൻ വഴിയൊരുക്കിയത്. 1907 പ്രകാശിതമായ വീണപ്പൂവാണ് അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഭാവഗീതം. ഞെട്ടറ്റ് തറയിൽ വീണുകിടക്കുന്ന ഒരു പൂവിനെ മനുഷ്യ ജീവിതവുമായി താരതമ്യപ്പെടുത്തി മനുഷ്യൻ്റെ ശൈശവം, ബാല്യം, യൗവനം, കൗമാരം, യൗവനം എന്നീ അവസ്ഥകളിലൂടെ അതിൻ്റെ അവസാന ഭാഗത്തേക്ക് അല്ലെങ്കിൽ മൃതിയിലേക്ക് എത്തിക്കുകയാണ് കവി ഇതിൽ ചെയ്യുന്നത്. ധാരാളം മനോഹരമായ ഖണ്ഡകാവ്യങ്ങൾ ആശാൻ എഴുതിയിട്ടുണ്ട്. ആശാൻ്റെ ജീവിത രേഖയിലേക്കൊന്ന് കണ്ണോടിക്കാം. 1873 ജനനം, 1924 മരണം. ആധുനിക മഹാകവിത്രയത്തിൽ ഒരാൾ. തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ ജനിച്ചു. പരമ്പരാഗത കാവ്യശൈലിയിൽ നിന്ന് വ്യത്യസ്തമായ കവന ചാതുരി പ്രദർശിപ്പിച്ചുകൊണ്ട് മലയാള കവിതയിൽ പുതിയ ഭാവുകത്വത്തിന് തുടക്കം കുറിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ അരുമ ശിഷ്യനായ കുമാരനാശാൻ SNDP യോഗം സെക്രട്ടറി എന്ന നിലയിൽ സാമൂഹ്യ പരിഷ്കരണത്തിന് നേതൃത്വം വഹിച്ചു. വിവേകോദയം എന്ന മാസികയുടെ പത്രാധിപരായിരുന്നു. മലയാളത്തിന് പുറമെ സംസ്കൃതം, ബംഗാളി, ഇംഗ്ലീഷ് ഭാഷകളിലും അദ്ദേഹത്തിന് പാണ്ഡിത്യം ഉണ്ടായിരുന്നു. വെയിൽസ് രാജകുമാരിൽ നിന്ന് പട്ടും വളയും സ്വീകരിക്കുകയുണ്ടായി. പ്രധാന കൃതികൾ വീണപ്പൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ തുടങ്ങിയവയാണ് ആശാൻ്റെ പ്രധാനപ്പെട്ട ഖണ്ഡകാവ്യങ്ങൾ. പുഷ്പവാടി, മണിമാല, വനമാല, സ്തോത്രകൃതികൾ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളാണ്. ബാലരാമായണം, ശ്രീബുദ്ധചരിതൈവ കാവ്യങ്ങൾ, സൗന്ദര്യലഹരി അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ വിവർത്തനമാണ്. വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ. ആശാനെ നാടകരചയിതാവെന്ന നിലയിൽ അറിയപ്പെടുന്നില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് നാടകങ്ങൾ വിചിത്ര വിജയവും പ്രബോധ ചന്ദ്രോദയവും ആണ്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലേക്ക് വരാം. നമ്മളിപ്പോൾ പഠിക്കുന്ന പ്രിയദർശനം നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണ്. നളിനി എന്ന ഖണ്ഡകാവ്യത്തിന് ഒരു സ്നേഹം എന്ന മറ്റൊരു പേരുകൂടെ ഉണ്ട്. ആശാൻ ആദ്യം ഒരു സ്നേഹം എന്ന പേരാണ് ഇതിന് നൽകിയത്. ഇതിലെ കഥാപാത്രങ്ങൾ ദിവാകരനും നളിനിയുമാണ്. രണ്ടുപേരും കുട്ടിക്കാലത്ത് വളരെ വലിയ കൂട്ടുകാരായിരുന്നു, വളരെ അടുപ്പമുള്ളവരായിരുന്നു. പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ അവർ വളരെ അടുപ്പത്തോടെ കഴിഞ്ഞ രണ്ട് വ്യക്തികളാണ്. വളർന്ന് വലുതായപ്പോൾ ദിവാകരന് സന്യാസത്തോട് താല്പര്യമാവുകയും സന്യാസ ജീവിതം നന്നായി നയിക്കുന്നതിന് വേണ്ടിയും തപസ് ചെയ്യുന്നതിന് വേണ്ടിയും ദിവാകരൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആ ഒരു സന്യാസത്തോടുള്ള ഇഷ്ടം കൊണ്ട് നാട് വിട്ടു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ദിവാകരനെ സ്നേഹിച്ചിരുന്ന നളിനി ഇതിന് പിന്നാലെ ദിവാകരനെ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. ഇതിനിടയിൽ ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയ നളിനിയെ ഒരു സന്യാസിനി അവരുടെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി അവിടെ പാർപ്പിക്കുന്നു. അവിടെ ഒരു സന്യാസിനിയായി കഴിയുകയാണ് നളിനി ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം സന്യാസിനിയായ നളിനി കാട്ടിലൂടെ നടക്കുമ്പോൾ അവൾ അപ്പോഴും ഓർക്കുന്നത് അവളുടെ പ്രിയതമനായെങ്കിൽ അവൾ ഇഷ്ടപ്പെടുന്ന ദിവാകരനെ കാണാനാണ്. ദിവാകരൻ വളരെ ജഡയും താടിയും ഒക്കെ ധരിച്ച് ഒരു സന്യാസി ആയിരുന്നിട്ട് പോലും, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് അവർ വേർപിരിഞ്ഞതാണ്, എന്നിട്ട് പോലും നളിനിക്ക് ദിവാകരനെ തിരിച്ചറിയാൻ കഴിഞ്ഞു. നളിനി ഓടി ദിവാകരൻ്റെ അടുക്കൽ പോയിട്ട് ആ യോഗിയോട്, ആ സന്യാസിയോട്, ദിവാകരൻ അതിനകം സന്യാസിയായി കഴിഞ്ഞിരുന്നു, അദ്ദേഹത്തോട് തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ പരിചയം പുതുക്കുന്നു.
ഇതാണ് നമ്മുടെ കവിതയുടെ സന്ദർഭം. പക്ഷേ ആ സമയത്തും ദിവാകരന് ഇവളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോൾ അവൾ പണ്ടത്തെ കാര്യങ്ങൾ അവർ സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെയുള്ള പല കാര്യങ്ങളും പറഞ്ഞ് താൻ അദ്ദേഹത്തോടൊപ്പം കളിച്ചതൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഒരുമിച്ച് ഇവർ കുയിൽപ്പേടെ അനുകരിച്ച് കൂകിയതും അന്ന് തന്നെ കളിയാക്കിയതുമൊക്കെ അവൾ പറയുന്നുണ്ട്. അതുപോലെ ഉച്ചയാകുമ്പോൾ പുസ്തകം തണലിൽ വെച്ച് മുല്ലമാല കെട്ടി അണിയുന്നതും ഇതൊക്കെ അവൾ അദ്ദേഹം ദിവാകരനോട് പറയുന്നുണ്ട്. എന്നിട്ട് ദിവാകരൻ അവളെ മനസ്സിലാക്കുന്നില്ല. അത് വളരെ വിഷമമാണ് നളിനിക്ക് അതുണ്ടാക്കിയത്. എന്നാലും നളിനി ആ സമയത്ത് തൻ്റെ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് ദിവാകരനോട് പറഞ്ഞ് തൻ്റെ സ്നേഹം ദിവാകരനെ അറിയിക്കാൻ ശ്രമിക്കുന്ന നളിനിയാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ കാണുന്നത്. കുമാരനാശാൻ്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ ഭാഗമാണിത്. നളിനിയും ദിവാകരനും കളിക്കൂട്ടുകാരായിരുന്നു. ഒരുമിച്ച് പാഠശാലയിൽ പോയവർ, സ്നേഹം പങ്കുവെച്ച് വളർന്നവർ. യുവാവായ ദിവാകരൻ സന്യാസത്തിൽ തൽപരനായി നാട് വിട്ടുപോയി. തൻ്റെ വിവാഹം നിശ്ചയിച്ചതറിഞ്ഞ് വീട് വിട്ടിറങ്ങി പൊയ്കയിലേക്ക് എടുത്തു ചാടിയ നളിനിയെ ഒരു സന്യാസിനി രക്ഷപ്പെടുത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം ഹിമാലയത്തിൽ സന്യാസിയായി കഴിയുന്ന ദിവാകരനെ നളിനി കണ്ടുമുട്ടുന്നതും തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് സ്മരണകൾ പങ്കുവയ്ക്കുന്നതുമാണ് നമുക്ക് പഠിക്കേണ്ട പാഠഭാഗം. കാട്ടിലെ മനോഹരമായ പുലർക്കാലത്ത് തൻ്റെ മുന്നിൽ വന്നുപെട്ട ദിവാകരൻ എന്ന യോഗിയെ കണ്ട സന്തോഷം സഹിക്കാതെ തൻ്റെ ബാല്യകാല സ്മരണകൾ പങ്കുവയ്ക്കുകയാണ് നളിനി. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹ ദിഷ്ടമീ വടിവിയെന്നു വന്നപ്പോൽ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമദേ. നളിനി ദിവാകരനോട് പറയുകയാണ്, എൻ്റെ കഷ്ടകാലമെല്ലാം കഴിഞ്ഞു. അഖിലം എന്ന വാക്കിന് എല്ലാം എന്നാണ് അർത്ഥം. എൻ്റെ കഷ്ടകാലം പൂർണ്ണമായും കഴിഞ്ഞു. ഹാ ദിഷ്ടമീ വടിവി എന്നു വന്നപ്പോൾ, ദിഷ്ടം ഭാഗ്യം വിധി എന്നൊക്കെ പറയാം. എൻ്റെ ദിഷ്ടം, എൻ്റെ ഭാഗ്യം അല്ലെങ്കിൽ എൻ്റെ വിധി വടിവി എന്ന് വന്നപ്പോൾ, എന്താണ് വടിവ്? രൂപമെടുത്ത് വന്നതുപോലെ അങ്ങ് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. ദൃഷ്ടനായിഹ, ദൃഷ്ടൻ കാണപ്പെടുക. രണ്ട് വാക്കുകളുടെ അർത്ഥവ്യത്യാസം ശ്രദ്ധിക്കണം. ദിഷ്ടം എന്ന വാക്കിന് ഭാഗ്യം അല്ലെങ്കിൽ വിധി എന്നും, ദൃഷ്ടം എന്നത് കാണപ്പെട്ടതെന്നാണ് അർത്ഥം. അതായത് അങ്ങ് ദൃഷ്ടനായി എൻ്റെ മുന്നിൽ കാണപ്പെട്ടവനായി. ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതെ. പണ്ട് അങ്ങേക്കിഷ്ടമായിരുന്ന, അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്ന നളിനിയാണ് ഞാൻ മഹാമതെ. മഹാനായവനെ അങ്ങേക്ക് ഇഷ്ടപ്പെട്ടിരുന്ന നളിനിയാണ് താനെന്നാണ് നളിനി തന്നെ ദിവാകരന് പരിചയപ്പെടുത്തുന്നത്. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ. കേണുവാണിവിടയേകുമർത്തിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. ഇനി നളിനി പറയുന്നു, പ്രാണനോടും ഒരു നാൾ ഭവൽപദം, ജീവനോടെ ഇരിക്കുമ്പോൾ ഭവൽപദം, ഭവൽപദം അങ്ങയുടെ കാലടികൾ, അങ്ങയുടെ കാൽപാദം. കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ, കാണുവാൻ അങ്ങയുടെ കാൽപാദം ഞാനൊന്ന് ജീവനോടെ ഇരിക്കുമ്പോൾ കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ, ചിരം വളരെ കാലമായിട്ട് ഞാൻ കൊതിച്ചു. കേണുവാണിവിടെ ഏകുമർത്തിയാം പ്രാണിതൻ പ്രിയമൊരിക്കലേശ്വരൻ. കേണു വാണു ഇവിടെ, കേണു കരയുക, കേഴുക കരയുക, വാഴുക താമസിക്കുക. ഞാനിവിടെ ഈ കാട്ടിൽ കരഞ്ഞ് താമസിക്കുകയായിരുന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, വളരെ കാലം കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരാവശ്യം ഏകും നൽകും. അർത്ഥിക്ക് അപേക്ഷിക്കുന്നവന് ഈശ്വരൻ നൽകും. അതായത് ഒരു പ്രാണി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ. ഒരു മനുഷ്യൻ ഒരു കാര്യം വളരെ കാലം ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അക്കാര്യം ഈശ്വരൻ നടപ്പാക്കി കൊടുക്കും എന്നുള്ളത് ഇന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് അങ്ങയെ കാണാൻ സാധിച്ചു. സന്യസിച്ചളവു മാസ്തയാൽ ഭവാൻ തന്നെയോർത്തിഹ തപസ്സിൽ വാണു ഞാൻ. ധന്യയായി സപതി കാണുക മൂലമങ്ങെന്നെ ഓർക്കിലും ഓർത്തിടായികിലും. സന്യസിച്ചളവ്, ഞാനിവിടെ സന്യസിക്കുകയായിരുന്നു. അവളും സന്യാസ വേഷത്തിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ സന്യസിക്കുകയായിരുന്നു. ആ അളവ് ആ നേരത്ത് സന്യസിച്ചളവ് ആസ്ഥയാൽ ഭവാൻ തന്നെ ഓർത്ത്. ആസ്ഥയാൽ ഞാനും ആ സമയത്ത് ഭവാൻ തന്നെ ഓർത്തിഹവാണു. ഞാൻ ഇവിടെ സന്യസിക്കുകയായിരുന്നു, പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങയായിരുന്നു. ധന്യയായി സപതി കാണുക മൂലമങ്ങ് എന്നെ ഓർക്കിലും ഓർത്തിടായെങ്കിലും. ഞാനിന്ന് ധന്യയായി,
അങ്ങനെ ഓർത്താലും ശരി ഓർത്തില്ലെങ്കിലും ശരി അങ്ങേ കാണുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ഇഷ്ടം ആ ഇഷ്ടം അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം വളരെ കാലം അതായിരുന്നു ഞാൻ അതിനു വേണ്ടിയാണ് ഇവിടെ കരഞ്ഞ് പ്രാർത്ഥിച്ച് താമസിച്ചത് പക്ഷേ പെട്ടെന്ന് സബദി പെട്ടെന്ന് ഇപ്പോൾ അങ്ങയെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു അങ്ങനെ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും എനിക്ക് അങ്ങയെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം ഉണ്ട് ഏവമോദി ഏവമോദി ഇടരാർന്നു കണ്ണുനീർ തൂവിനാൾ മൊഴി കുഴങ്ങി നിന്നവൾ ഭാവശാലികൾ പിരിഞ്ഞു കൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം ഏവം ഓതി ഇടരാർന്ന് ഏവം ഇപ്രകാരം ഓതുക പറയുക ഇടരാർന്ന് അവൾ ഇപ്രകാരം പറഞ്ഞിട്ട് ഇടർ ഇടർ ദുഃഖം ദുഃഖമാർന്ന് കണ്ണുനീർ തൂവി കണ്ണീരിങ്ങനെ ഒലിപ്പിച്ച് മൊഴി കുഴങ്ങി നിന്നവൾ ഇത്രയും പറഞ്ഞിട്ട് മൊഴി കുഴങ്ങുക വാക്ക് തൊണ്ടയിൽ കുടുങ്ങുക അതായത് ദുഃഖം കൊണ്ട് അവൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ല ദുഃഖം കൊണ്ട് ആ വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങി അവൾ അങ്ങനെ നിന്നു അതിനെ ഇവിടെ കവി പറയുന്നത് എന്തുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കഴിയാത്തത് അതിനൊരു പൊതു തത്വമാണ് ആശാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം അതായത് ഭാവശാലികൾ എന്ന് പറഞ്ഞാൽ ധാരാളം നന്നായി അല്ലെങ്കിൽ വളരെ നന്നായി സ്നേഹിച്ചിരുന്നവർ പിരിഞ്ഞിട്ട് പിന്നെ വളരെ കാലത്തിന് ശേഷം കൂടുകയാണെങ്കിൽ കണ്ടുമുട്ടുകയാണെങ്കിൽ ഇതുപോലെ വികലമാകും എന്താണ് വികലമാവുക വൃത്തികേടാവുക അല്ലെങ്കിൽ മോശമാവും സുഖോദയം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള കണ്ടുമുട്ടൽ അത്ര സുഖമാവില്ല അതായത് നല്ല സ്നേഹമുള്ളവർ പിരിഞ്ഞിട്ട് വളരെ കാലത്തിന് ശേഷം കൂടുകയാണെങ്കിൽ അവരുടെ ഉള്ളിലെ സ്മരണകൾ പുറത്തേക്ക് ഓർമ്മകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും അവർക്ക് നല്ല പോലെ അല്ലെങ്കിൽ സ്നേഹത്തോടെ സംസാരിക്കാൻ പോലും കഴിയില്ല എന്നാണ് ആശാൻ പറയുന്നത് ധീരനായ യതി നോക്കി തന്വിതൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം പൂരിതാഭയോടുഷസിൽ മഞ്ഞുതൻ ധാരയാർന്ന പനി നീർസുമോപമം നോക്കൂ ധീരനായ യതി ഇതൊക്കെ ഇവൾ പറയുമ്പോൾ ദിവാകരൻ അവളെ നോക്കുകയാണ് ആ യതി സന്യാസി അവളെ നോക്കുകയാണ് തന്വിതൻ തന്വി സുന്ദരി ഭൂരിബാഷ്പ പരിപാടലം മുഖം ഭൂരിബാഷ്പം കണ്ണുനീര് കൊണ്ട് പരിപാടലം ചുവന്ന മുഖം കരഞ്ഞ് ചുവന്ന മുഖത്തെ നോക്കുകയാണ് പൂരിതാഭയോടുഷസിൽ ആ നാലുപേരി വളരെ ശ്രദ്ധിക്കണം വിശകലനത്തിന് ചോദിക്കുന്നതാണ് പൂരിതാഭ പൂരിതാഭ വർദ്ധിച്ച ശോഭയോടെ ഉഷസ്സിൽ ഉഷസ്സിൽ പ്രഭാതത്തിൽ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമത്തിന് ഉപമിക്കുന്നത് അല്ലെങ്കിൽ പനിനീർ സുമത്തിന് തുല്യമാണ് ആ മുഖം അതായത് പുലർക്കാലത്ത് വിടർന്നു നിൽക്കുന്ന പനിനീർ പൂവിൽ മഞ്ഞുതുള്ളി വീണിരിക്കുന്നത് പോലെ കരഞ്ഞു ചുവന്ന് അവളുടെ മുഖത്ത് നിറയെ കണ്ണുനീർ കാണപ്പെടുന്നു ഇതിനെ രണ്ടിനെയും കൂടെയാണ് താരതമ്യപ്പെടുത്തുന്നത് കരഞ്ഞു ചുവന്ന് തൊടുത്ത നളിനിയുടെ മുഖവും പുലർക്കാലത്ത് മഞ്ഞുതുള്ളികൾ വീണിരിക്കുന്ന പനിനീർ പൂവിന് തുല്യമാണെന്നാണ് കവി പറയുന്നത് അത്ര സുന്ദരമായ മുഖമാണ് ഈ നളിനിയുടെ മുഖം അതിലേക്കാണ് ദിവാകരൻ നോക്കുന്നത് അങ്ങനെ ഇവൾ പറഞ്ഞതും അവൾക്ക് അവൾ കരയുന്നതുമൊക്കെ നോക്കി ദിവാകരൻ ഇങ്ങനെ യാതൊരു ചിന്തകളും ഇല്ലാതെ നിൽക്കുകയാണ് ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതി പുരാഗതം ചാരുശൈശവ കഥയ്ക്കു തന്നെ ചേർന്നൊരു വാക്കരുളിനാൻ കനിഞ്ഞവൻ ആരതെന്നുടനറിഞ്ഞു ആരാണ് ഇവളെന്ന് അവന് അപ്പോഴേക്കും മനസ്സിലായി കൗതുകം പാരമാർന്നു കരുതി പുരാഗതം പുരാഗതം പഴയ കാര്യം പഴയ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ അവനും കൗതുകം തോന്നി ചാരു ശൈശവ കഥയ്ക്ക് അതായത് അവൾ പറഞ്ഞത് ശൈശവ കഥ എന്ന പേരിൽ അല്ലെങ്കിൽ ശൈശവത്തിൽ കുട്ടിക്കാലത്തെ കാര്യങ്ങളാണെന്നുള്ള രീതിയിലാണ് ദിവാകരൻ എടുക്കുന്നത് അത് ചാരുവാണ് ചാരു എന്താണ് മനോഹരമായ കുട്ടിക്കാല കഥയ്ക്ക് ചേർന്നതുപോലെ അവൻ തിരിച്ച് വാക്കരുളി കനിഞ്ഞ് വളരെ ദയോടുകൂടെ അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അവളുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്രകാരം പറഞ്ഞതായിട്ട് പറയുന്നു പാരവും പരിചയം കലർന്നെഴും പേരുമീ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയും ഇപ്പോൾ നിൻ ദൂരമാം ഭവനവും വരുന്നയേ പാരവും പരിചയം കലർന്നെഴും പേരും നിൻ്റെ പരിചയമുള്ള പേരിപ്പോൾ എനിക്ക് അതായത് നീ തന്നെ പല പ്രാവശ്യം പേര് പറഞ്ഞു ഇപ്പോഴാണ് നിൻ്റെ പേരെൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്ന് നിന്നെ ഞാൻ മനസ്സിലാക്കിയത് മാത്രമല്ല മധുരമായ കണ്ഠം എന്ന് ഉദ്ദേശിക്കുന്ന അവളുടെ കഴുത്തെന്നല്ല അവളുടെ മധുരമായ ശബ്ദവും കൂടെ കേട്ടപ്പോൾ
സാരമായി സ്മൃതിയിൽ നീയും ഇപ്പോൾ ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഗൗരവമായിട്ട് ഞാൻ സാരമായെന്ന് പറഞ്ഞാൽ ഗൗരവമായി ഞാൻ എൻ്റെ സ്മൃതിയിൽ എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. എന്ത് വരുന്നുണ്ട്? നീയും വരുന്നുണ്ട്. നിൻ്റെ ദൂരെയുള്ള ഭവനവും നിൻ്റെ വീടും നീയും ഒക്കെ ഇപ്പോൾ എനിക്ക് ഓർമ്മയിൽ വരുന്നുണ്ട്. കണ്ടുടൻ സ്വയമറിഞ്ഞിടാത്തതോർ തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ. പിന്നെ ഒരു കാര്യം, ഞാൻ നിന്നെ കണ്ട ഉടനെ നിന്നെ തിരിച്ചറിയാത്തത് കൊണ്ട് നിനക്ക് ഇണ്ടൽ വേണ്ട, ഇണ്ടൽ ദുഃഖം. കേണിടേണ്ട, കരയുകയും വേണ്ട. ഞാൻ നിന്നെ കണ്ട ഉടനെ തിരിച്ചറിഞ്ഞില്ല, അയ്യോ നളിനി എന്നൊക്കെ വിളിച്ചു നിൻ്റെ അടുത്തേക്ക് ഓടി വന്നില്ല, അതുകൊണ്ട് നിനക്ക് ഇണ്ടൽ വേണ്ട, ദുഃഖം വേണ്ട, നിനക്ക് അതിനകത്ത് പ്രയാസം വേണ്ട, കരയുകയും വേണ്ട. പണ്ടു നിന്നെ ഒരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ. അതിനുള്ള കാരണവും പറയുന്നുണ്ട് ഇവിടെ ദിവാകരൻ. എന്താണ്? പണ്ടു നീയൊരു ഇളം കുരുന്നായിരുന്നു, കൊച്ചുകുട്ടിയല്ലേ അന്ന് നമ്മൾ കളിക്കുന്ന, അല്ലെങ്കിൽ പാഠശാല പഠിക്കുമ്പോൾ നീയൊരു കുഞ്ഞു കുട്ടിയാണ്. ആ കുട്ടി ഒരു ഇളം കുരുന്നായിരുന്നു, ഇപ്പോൾ വളർന്ന് വലുതായ ഒരു വല്ലിയായി. വല്ലി വള്ളി, അതായത് സ്ത്രീകളുടെ സൗന്ദര്യമൊക്കെ വള്ളികളുമായിട്ടാണ് ഉപമിക്കുന്നത്. അപ്പോൾ നീയൊരു സുന്ദരിയായ ഒരു യുവതിയായിട്ട് മാറി, ഇപ്പോൾ നീ ഒരു വലിയ വല്ലിയായി. പണ്ട് നിന്നൊരു കുരുന്നായിട്ടാണ് ഞാൻ കണ്ടത്, അതുകൊണ്ടാണ്. അത് വളരെ നാച്ചുറലാണെന്നാണ് ഇവിടെ ഇദ്ദേഹം പറയുന്ന ആരാണ്? ദിവാകരൻ. അതെനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. പെൺകുട്ടിയുടെ വളർച്ച അങ്ങനെയാണ്, വളരെ പെട്ടെന്നാണ് കുട്ടികൾ ഭംഗി, അല്ലെങ്കിൽ ചെറിയ ബാല്യകാലം വിട്ട് കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഭംഗി കൈവരിക്കുന്നതാണ് സ്ത്രീകളുടെ പ്രകൃതം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നെ മനസ്സിലാക്കാത്തതെന്നാണ് ദിവാകരൻ പറയുന്നത്. എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം നിന്നു കേഴുമായി കണ്ടിടുന്നിതേ. നിന്നിൽ ഈ പ്രണയ ചാപലത്തെ ഞാൻ അന്നുമിന്നും ഒരുപോലെ വത്സലേ. വത്സലേ, എനിക്ക് നിന്നോട് വാത്സല്യമുണ്ട്, വാത്സല്യമുള്ളവളെ. നിനക്ക് പണ്ടും ഈ സ്വഭാവമുണ്ട്. എന്നിൽ നിന്ന് അണുവും അപ്രിയം, അതായത് ഒരല്പം പോലും ഇഷ്ടക്കേട് പണ്ടേ ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ നിന്ന് കേഴും ഐ. നീ എന്ത് ചെയ്യും? നിന്നങ്ങോട്ട് കരയും, കേഴുക കരയുക. അതാണ് പണ്ടേ ഉള്ള നിൻ്റെ ശീലം. നിന്നിൽ ഈ പ്രണയ ചാപല, അതായത് സ്നേഹമുള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ, പ്രത്യേകിച്ച് സ്നേഹമുള്ള ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു അല്പം മതി നീ കരയുമായിരുന്നു. നിൻ്റെ ഈ സ്നേഹം കൊണ്ടുണ്ടാകുന്ന ചാപല, അതായത് ഇവളുടെ ഈ ഒരു ആത്മാർത്ഥ സ്നേഹത്തെ ദിവാകരൻ ഇവളുടെ ചാപല്യമായിട്ടാണ് കരുതുന്നത്, അതായത് കുട്ടിക്കളിയായിട്ടാണ് കരുതുന്നത്. നിനക്ക് പണ്ടേ ഉണ്ട് ഈ ഒരു, അതായത് സ്നേഹമുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ പെട്ടെന്ന് നീ കരയും. അത് അന്നും അതുപോലെ തന്നെയാണ്, ആ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് ദിവാകരൻ പറയുന്നത്. പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സപതി മാറി കാര്യവും ആയ തത്വമറിവിന്നു മാർന്നു പോട്ടായതെന്തിവിടെ വാണിടുന്നു നീ. പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സപതി മാറി കാര്യവും, അത്രയേ ഉള്ളൂ. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ബാല്യകാലത്തുള്ള നമ്മുടെ കൂട്ടുകെട്ട് സ്നേഹം, ഇതെല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്ത പ്രവൃത്തികളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് മാല കെട്ടിയതും കുയിലിനോട് കൂകിയതും, ഇതൊക്കെ കുട്ടിക്കാലത്തെ പ്രവൃത്തികളാണ്. അതെല്ലാം കഴിഞ്ഞല്ലോ എന്നാണ് ദിവാകരൻ പറയുന്നത്. മാത്രമല്ല പ്രായവും മാറി, ഇപ്പോൾ നമ്മളൊക്കെ മുതിർന്നു, പണ്ടത്തെ കളിക്കുട്ടികളൊന്നും അല്ല നമ്മൾ. ആയത് അതൊക്കെ നീ മനസ്സിലാക്കണം. പ്രായം മാറി, കാലം മാറി, നമ്മുടെ കൂട്ടുകെട്ട് മാറി, ഇനി എന്തിനാണ് നീ പഴയ കാര്യങ്ങളിങ്ങനെ ഓർത്ത് നടക്കുന്നത്? പോട്ടെ, ആയതെന്തിവിടെ വാണിടുന്നു നീ? വേറെ അതൊന്നും എനിക്കറിയണ്ട, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ. നീ ശരിയാണ്, നീ പണ്ട് ഇതുപോലെയാണ് ഞാൻ പറഞ്ഞ എന്തെങ്കിലും അഷ്ടക്കേടുണ്ടായി നീ കരയും, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ നീ ഓർത്ത് വെക്കും, നിനക്ക് പണ്ടേ സ്നേഹം അങ്ങനെയാണ്, നീ ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഇത്തിരി ഒന്ന് ഇഷ്ടക്കേട് കാണിച്ചാൽ, പ്രത്യേകിച്ച് ഞാൻ കാണിക്കുകയാണെങ്കിൽ നിനക്കത് സങ്കടമാവും, അതൊക്കെ പോട്ടെ. പക്ഷേ ഈ കൊടും കാട്ടിൽ നീ എന്തിനാണ് താമസിക്കുന്നത്? ഓതുകിന്നഥവാ വൃഥാശുഭേ ഹേതു കേൾക്കുവതൊരേതർത്ഥമേതിനോ. നീ തുനിഞ്ഞു നിജ കർമ്മ നീതരായി ഏതു മാർഗമിയലാ ശരീരികൾ. ഇവിടെ ഇവളുടെ ഈ ഒരു ആത്മാർത്ഥ സ്നേഹത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ദിവാകരനെയാണ് കാണുന്നത്. അദ്ദേഹം പറയുന്നു, ഓതുക പറയുക, ഇന്ന് നീ ഇവിടെ എന്തിനാണ് വന്നതെന്ന് ഓതുക പറയുക. വൃഥാ ശുഭേ, നല്ലവളെ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയുക. ഹേതു കേൾക്കുന്നത് ഏത് അർത്ഥം? പിന്നെ ഞാൻ നീ ഇവിടെ കാട്ടിൽ താമസിക്കുന്നതിൻ്റെ ഹേതു കാരണം. കാരണം കേൾക്കുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല, വലിയ ആവശ്യമൊന്നുമില്ല. കാരണം
നിജകർമ്മ നീതരായിട്ടാണ് ഓരോ ശരീരികൾ മനുഷ്യർ ശരീരമുള്ളവർ നിജകർമ്മ നീതർ നമ്മളുടെ തന്നെ കർമ്മത്തിനു വേണ്ടി ചരിക്കുന്നവരാണ് സഞ്ചരിക്കുന്നവരാണ് അതിലാൻ നയിക്കപ്പെടുന്നവരാണ് അതായത് എനിക്ക് മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി അങ്ങനെ ആ രീതിയിൽ താമസിക്കുക അതുപോലെ നീയും സാധാരണ മനുഷ്യരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സ്വന്തം മനസ്സാക്ഷി പ്രവൃത്തി അനുസരിച്ച് അല്ലെ മനസ്സാക്ഷി പറയുന്നത് പോലെയാണ് അപ്പോൾ നീയും നിൻ്റെ എന്തോ ഒരു കർമ്മത്തിന് വേണ്ടി നയിക്കപ്പെട്ട് ഇവിടെ വന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും ഞാൻ ചോദിക്കുന്നു എന്തിനാണ് നീ ഇവിടെ വന്നത് പിന്നെ എന്നൊരു ഉപകാരമേതിനോ എന്നെ ഓർത്തു സഖിയേതോതുക അന്യജീവനുതു കിസ്സുജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ ഇതും സാധാരണ മനുഷ്യരുടെ ഒരു കർമ്മമായിട്ട് പറയുന്നത് അതായത് പിന്നെ ഞാൻ ചോദിക്കുന്നത് നിനക്ക് എന്തെങ്കിലും പിന്നെ ഒന്നൊരു ഉപകാരം എന്തെങ്കിലും ഒരു ഉപകാരം നിനക്ക് എന്നിൽ നിന്ന് വേണമെങ്കിൽ നീ അത് ആവശ്യപ്പെടുക സഖി എന്നെ ഓർത്ത് ഞാൻ നിൻ്റെ പഴയ കളിക്കൂട്ടുകാരനാണെന്ന് ഓർത്ത് ഏതാണ് അത് ഓതുക ഏതത് ഓതുക പിരിച്ചു പറയണം ഏത് അത് ഓതുക അത് പറയുക നിനക്ക് എന്താണ് ഞാൻ ഉപകാരം ചെയ്തു തരേണ്ടതെന്ന് പറയണം അന്യജീവൻ ഉതുകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ വിവേകികൾ വിവരമുള്ളവർ വിവേകമുള്ളവർ ജ്ഞാനമുള്ളവർ അറിവുള്ളവർ എന്തു ചെയ്യും അന്യജീവന് വേണ്ടി ഉപകാരം ചെയ്ത് സ്വന്തം ജീവിതം ധന്യമാക്കുന്നവനാണ് ഏറ്റവും വലിയ അറിവുള്ളവനെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഉപകാരം നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് അല്ലാതെ നിന്നോടുള്ള പഴയ സ്നേഹമൊന്നുമല്ല പഴയ സ്നേഹമൊക്കെ പഴയ കാര്യങ്ങളാണ് അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ് അതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ കളയേണ്ടതാണ് അതെല്ലാം കഴിഞ്ഞു ഇനി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട പക്ഷേ ഈ കൊടുങ്കാട്ടിൽ എൻ്റെ പഴയ കൂട്ടുകാരിയായ നളിനി നീ എന്തിനാണ് താമസിക്കുന്നതെന്ന് പറയുക അതിനു മുമ്പ് തന്നെ ദിവാകരൻ പറയുന്നുണ്ട് അത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യം പോലുമില്ല കാരണം എല്ലാ മനുഷ്യരുടെയും കർമ്മങ്ങൾക്ക് വേണ്ടി നീതരാവുകയാണ് നീതരാവുക നയിക്കപ്പെടുക നീയും എന്തോ കർമ്മത്തിന് വേണ്ടി നിൻ്റെ മനസ്സിൽ നീ ഉദ്ദേശിക്കുന്ന ഏതോ കർമ്മത്തിന് വേണ്ടി നയിക്കപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നതാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നാൽ പോലും നീ എന്തെങ്കിലും ഉപകാരം വേണമെങ്കിൽ അത് ഏതാണ് എന്ന് എന്നോട് ഓതുക പറയുക അതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് ദിവാകരൻ പറയുന്നു അറിവുള്ളവരെപ്പോഴും സ്വന്തം ജീവിതം മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ഉപകാരത്തിന് വേണ്ടി പ്രവർത്തിച്ച് സമർപ്പിച്ച് പ്രവർത്തിക്കുന്നവരാണ് അങ്ങനെ ജീവിക്കുന്നവരാണ് ശരിക്കും വിവേകികൾ അതുകൊണ്ട് എന്തുപകാരം വേണമെങ്കിൽ ഈ കാട്ടിൽ നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു തരാം എന്നാണ് ദിവാകരൻ പറയുന്നത് നോക്കൂ അപ്പോൾ ഇത്രയും നേരം നളിനി പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ അല്ലെങ്കിൽ ദിവാകരൻ്റെ മനസ്സിൽ സന്യാസത്തോടുള്ള അമിതമായ ആഗ്രഹമുണ്ട് നല്ലൊരു സന്യാസിയായി തീരുക എന്നാണ് ദിവാകരൻ്റെ ആഗ്രഹം നളിനിയുടെ ഉള്ളിൽ പണ്ട് മുതലേ ഉള്ള ദിവാകരനോടുള്ള സ്നേഹം പ്രേമം ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല ദിവാകരൻ മനസ്സിലാക്കുന്നില്ല ലൗകിക ജീവിതത്തെ വെറുത്ത് ആത്മീയ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു സന്യാസി യുവ സന്യാസിയാണ് നമ്മളിവിടെ കാണുന്നത് അപ്പോൾ നളിനിയുടെ ആഗ്രഹങ്ങൾക്കൊന്നും അവിടെ യാതൊരു വിലയും ദിവാകരൻ കൽപ്പിക്കുന്നില്ല ദിവാകരൻ്റെ മനസ്സിൽ ഈശ്വരൻ്റെ പാദം പോകുക അല്ലെങ്കിൽ ഈശ്വരപാദത്തിനായി പോകാൻ വേണ്ടി മോക്ഷം ലഭിക്കാനായി സന്യാസിയായി മാറുന്ന ഒരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടക്കാനായി വെമ്പുന്ന അല്ലെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിലേക്ക് തന്നെ ഉറച്ചു നിൽക്കാൻ പ്രാപ്തിയുള്ള ഒരു സന്യാസിയാണ് നമ്മളിവിടെ കാണുന്നത് അപ്പോൾ നളിനി എന്ന തൻ്റെ കളിക്കൂട്ടുകാരിയുടെ ആവശ്യങ്ങളെല്ലാം വെറുതെ ചാടുവാക്കുകളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു കൂട്ടുകാരനെയാണ് നമ്മളിവിടെ കാണുന്നത് ഇതിനെ തുടർന്ന് ഇത്രയും നമുക്ക് പഠിക്കാനുള്ളൂ ഇതിനെ തുടർന്ന് അവൾക്ക് അവൾ തൻ്റെ ഇംഗിതം പറയുകയും ദിവാകരൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നു താൻ സന്യാസ ജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്നും ഇങ്ങനെ ഒരു ലൗകിക ജീവിതം തനിക്ക് ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ട് മനസ്സ് അല്ലെങ്കിൽ വളരെ ഹൃദയത്തിന് വളരെ ആഘാതമേറ്റ നളിനി അവിടെ തന്നെ ബോധം കെട്ട് വീണ് മരിക്കുമ്പോഴാണ് ഈ കവിത അവസാനിക്കുന്നത് അപ്പോൾ മാംസനിബദ്ധമല്ല രാഗം അല്ലെങ്കിൽ ശരീരങ്ങൾ തമ്മിലല്ല മനസ്സുകൾ തമ്മിലാണ് സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞ് സ്നേഹത്തിൻ്റെ ആ മാഹാത്മ്യം അത്രയധികം ജനങ്ങളെ അല്ലെങ്കിൽ ആസ്വാദകരെ വായനക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിയ കവിയാണ് മലയാളത്തിൻ്റെ മഹാകവിയായ പ്രിയങ്കരനായ കുമാരനാശൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹം അല്ലെങ്കിൽ നളിനി എന്നുള്ള പാഠഭാഗത്തിലെ ഈ ഒരു പ്രിയദർശനം എന്ന തലക്കെട്ട് തന്നെ പ്രിയനെ ദർശിക്കുക എത്രയോ കാലമായി കാത്തിരിക്കുന്ന പ്രിയൻ പ്രിയപ്പെട്ടവനെ ദർശിക്കാൻ കാണാനുള്ള നളിനിയുടെ ആഗ്രഹമാണ് ആ തലക്കെട്ടിലൂടെ സൂചിപ്പിക്കുന്നത് അപ്പോൾ ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക പാഠഭാഗം വായിക്കുമ്പോൾ കവിതാഭാഗം ടീച്ചർ ഈണത്തിലാണ് ചൊല്ലിയത് ഈണത്തിൽ തന്നെ കവിതാഭാഗം വായിക്കാൻ ശ്രദ്ധിക്കുക നന്നായി പല പ്രാവശ്യം വായിക്കുകയും ഇതിലെ വാക്കുകളുടെ അർത്ഥം ഗ്രഹിക്കുകയും ചെയ്യുക ഇനി അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ